ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ ആത്മാഭിമാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സംതൃപ്തിയുടെയും വരികളാണ്. ഞാനതിന് തലക്കെട്ട് ടൈറ്റിൽ കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് ഗോപാലകൃഷ്ണൻ ചെയ്ത പ്രവൃത്തിയുടെ കർമ്മഫലം അനുഭവിച്ചു എന്നാണ്. നിങ്ങൾക്കത് നെഗറ്റീവായിട്ട് തോന്നിയേക്കാം, പക്ഷേ അത് നിങ്ങൾ കേൾക്കണം. കേൾക്കണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല, പക്ഷെ അഭിമാനത്തോടുകൂടി നിങ്ങളുടെ മുമ്പിൽ അത് പ്രസന്റ് ചെയ്യുമ്പോൾ എൻ്റെ വാക്കുകൾ പോലും എൻ്റെ തൊണ്ടയിൽ കുടുങ്ങുന്നു. കഴിഞ്ഞ ദിവസം വഞ്ചിയൂർ കോടതിയിലേക്ക് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. 1000-ത്തോളം കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ സ്കൂളിൽ 3 വർഷം കൂടുമ്പോഴാണ് CBSE അവരുടെ രജിസ്ട്രേഷൻ എക്സ്റ്റൻഷൻ ചെയ്യുന്നത്. കഴിഞ്ഞ വർഷം വരെയും രജിസ്ട്രേഷൻ എക്സ്റ്റെൻഡ് ചെയ്യാനും അപ്ഗ്രേഡ് ചെയ്യാനും നോട്ടറി പബ്ലിക്കിൻ്റെ സിഗ്നേച്ചർ മതി, ട്രസ്റ്റ് മെമ്പേഴ്സ് പരസ്പരം ബന്ധപ്പെട്ട് ബിസിനസ് നടത്തുന്നവരല്ല എന്ന് പ്രൂവ് ചെയ്യാൻ നോട്ടറി പബ്ലിക്കിൻ്റെ മതി. പക്ഷേ ഈ വർഷം മുതൽക്ക് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ വേണം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻറ്റിഫിക് ക്രിട്ടേറിയൻ്റെ കീഴിൽ നടക്കുന്ന സ്കൂളിലെ ട്രസ്റ്റ് മെമ്പേഴ്സ് ബന്ധുക്കളല്ല, ഇതൊരു ബിസിനസ്സായിട്ടല്ല നടത്തുന്നത് എന്നുള്ളതിനാണ്. ഏതായാലും വളരെ വളരെ ധന്യനായിട്ടുള്ള അഡ്വക്കേറ്റ് പ്രദീപ്, നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്ന അഡ്വക്കേറ്റാണ് അഡ്വക്കേറ്റ് പ്രദീപ്, ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും അഫിഡവിറ്റെല്ലാം റെഡിയാക്കി. ഞാൻ പറഞ്ഞു നിരന്തര യാത്രയാണ്, കഴിയുന്നത്രയും വേഗത്തിൽ കിട്ടിയാൽ കൊള്ളാം. അപ്പം ഇന്നലെ തന്നെ പറഞ്ഞു, ഇന്നലെ തന്നെ അദ്ദേഹം റെഡിയാക്കി. ഇന്നലെ തന്നെ ഞങ്ങൾ എന്നോട് ഉച്ചയ്ക്ക് 1 മണിക്ക് അവിടെ പോകാൻ പറഞ്ഞു, വഞ്ചിയൂർ കോടതിയിലേക്ക്. വഞ്ചിയൂർ കോടതിയിലേക്ക് പോകുമ്പോഴത്തേക്കും ശരിക്കും ഡസൻ കണക്കിന് അഡ്വക്കേറ്റുമാർ, ഡസൻ കണക്കിന് പോലീസുകാർ കോടതിയായ സ്ഥിതിക്ക് പല ആവശ്യത്തിന് അവിടെ ഉണ്ടായിരുന്നു. ഡസൻ കണക്കിന് അഡ്വക്കേറ്റുമാർ എൻ്റെ മുമ്പിൽ വന്ന് കൈകൂപ്പി നിന്ന് സാറിൻ്റെ പ്രഭാഷണം കേൾക്കാറുണ്ട് സാറേ, സാറിൻ്റെ യൂട്യൂബ് സന്ദേശം കേൾക്കാറുണ്ട് സാറേ, ജീവിതത്തിൽ വലിയ മാറ്റമാണ് ഞങ്ങളുടെ വന്നിരിക്കുന്നത്, സാറിനെ ഈ കോടതി വളപ്പിൽ വെച്ചിട്ട് ഇങ്ങനെ കാണാൻ പറ്റുമെന്ന് ജീവിതത്തിൽ ഒരിക്കലും വിചാരിച്ചിട്ടില്ല, സാർ എന്താ വന്നത്, ഞാൻ പറഞ്ഞു ഇങ്ങനെ ഒരു അഫിഡവിറ്റ് സൈൻ ചെയ്യാനാണ്. 1 മണിക്ക് സാറിൻ്റെ സൈൻ ചെയ്യുമല്ലോ, 3 മണി കഴിഞ്ഞിട്ടല്ലേ സൈൻ ചെയ്യുള്ളൂ, 1 മണിക്ക് വന്നോളാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ വന്നതാണ്, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സാറ് പറഞ്ഞോളൂ, ഞങ്ങൾ കൂടെ ഉണ്ടാവും. അങ്ങനെ കുറേ അഡ്വക്കേറ്റുമാർ, ചില ലേഡി അഡ്വക്കേറ്റുമാരിലിങ്ങനെ നടന്നു പോകുമ്പോൾ കൈകൊണ്ട് കാണിച്ച പ്രഭാഷണം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഞങ്ങളുടെയൊക്കെ ജീവിതം അടിമുടി മാറിയിട്ടുണ്ട് സാറേ. ഒരിക്കലും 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 ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത കമൻറ്റുകളാണ് അഡ്വക്കേറ്റുമാരിൽ നിന്ന്. കുറേയധികം പോലീസുകാരുണ്ടായിരുന്നു അവിടെ, DYSP റാങ്കിലുള്ളവർ, സർക്കിളിൻ്റെ റാങ്കിലുള്ളവർ, അവരെല്ലാം അടുത്ത് വന്ന് പത്മനാഭനെ തൊഴുന്ന മാതിരി തൊഴുതിട്ട് സാറിൻ്റെ സന്ദേശം ഞങ്ങൾ വണ്ടിയിൽ പോകുമ്പോൾ ഇടാറുണ്ട്. ഞങ്ങൾ അതൊക്കെ പെൻഡ്രൈവിലാക്കിയിട്ടുണ്ട്, യൂട്യൂബ് കേൾക്കാറുണ്ട്. ഞങ്ങൾക്ക് ജീവിതത്തിലൊക്കെ ഒരു ആത്മവിശ്വാസം ലഭിച്ചിരിക്കുന്ന മാതിരിയാണ്. വേറെ കുറേ പേര് പറഞ്ഞു അനാഥമായിട്ടുള്ളൊരു ധർമ്മം സനാഥമായതായിട്ട് തോന്നുന്നു എന്ന് പറഞ്ഞു. മാത്രമല്ല, ഒരു സ്ഥലത്ത് ചായ കുടിക്കാനായിട്ട് എന്നടുത്ത് അഡ്വക്കേറ്റ് പറഞ്ഞിരുന്നു, 1 മണിക്ക് വന്നാലും ചിലപ്പോൾ 2 മണിക്കൊക്കെ പോകാൻ പറ്റുള്ളൂ, എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ട് വേണം വരാൻ, ചിലപ്പോൾ സമയമെടുക്കുമെന്ന് പറഞ്ഞു. ഏതായാലും ഒരു ചായക്കടയിൽ, തട്ടുകടയിൽ നിന്ന് ചായ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ഒരു അഡ്വക്കേറ്റ് വന്നിരുന്നു, വളരെ സീനിയർ അഡ്വക്കേറ്റ് എന്നാണ് ബാക്കിയുള്ളവർ പറഞ്ഞത്. അദ്ദേഹം ഇങ്ങനെ തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കാറില്ല, എന്തോ ഇൻസിഡൻ്റലി അത്യാവശ്യമായിട്ട് ഉച്ചയ്ക്ക് 1 മണിക്ക് ചായ കുടിച്ചു. ഗോപാലകൃഷ്ണൻ സാർ എന്താ ഇവിടെ എന്ന് ചോദിച്ചു. ഇങ്ങനെ ഒരു അഫിഡവിറ്റ് ഒപ്പിടാനാണ് എന്നുള്ളതൊക്കെ പറഞ്ഞു. അപ്പം ആ ചായക്കടക്കാരനും പറഞ്ഞു, അയ്യോ ഡോക്ടർ ഗോപാലകൃഷ്ണൻ സാറാണോ തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കുന്നത് എന്ന് ചോദിച്ചു. എന്താ ഞാൻ ബാക്കിയുള്ളവർക്കൊക്കെ ആവാമെങ്കിൽ എനിക്കായിക്കൂടെ എന്ന് ഞാൻ പറഞ്ഞു ചോദിച്ചു. എന്തായാലും സാറേ എനിക്കൊരു പുണ്യമാണ് സാറേ, എനിക്ക് പൈസ തരരുത്, എനിക്ക് പൈസ വേണ്ട, സാറിന് ഞാൻ ചായ കൊടുത്തു എന്ന് എനിക്ക് പറയാമല്ലോ എല്ലാവരോടും, അത് വേണ്ട, നിങ്ങൾ സാറിന് ചായ കുടിച്ചു എന്ന് വേണമെങ്കിൽ പറഞ്ഞോളൂ, സാറ് എന്ന വ്യക്തിയെ ഫോക്കസ് ചെയ്യേണ്ട, ഈ രാഷ്ട്രത്തെയും സംസ്കാരത്തെയും ഫോക്കസ് ചെയ്താൽ മതി. ഈ ഇന്ന് കേരളത്തിൽ 7 രൂപയ്ക്ക് ചായയും വടയൊക്കെ കിട്ടുന്നത് വഞ്ചിയൂർ കോടതിയുടെ മുമ്പിൽ ഇത്രയും തിരക്കുള്ള തട്ടുകടയിൽ 7 രൂപയ്ക്ക് കിട്ടുന്ന ആ 7 രൂപ പോലും നിങ്ങൾ വേണ്ടെന്ന് വെക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ പൈസ നിർബന്ധിച്ച് കൊടുക്കുകയും ചെയ്തു. അദ്ദേഹം വേണ്ടെന്ന് പറഞ്ഞുവെങ്കിൽ അതൊരു കർമ്മബലമായിട്ട് എനിക്ക് തോന്നുന്നു. നമ്മളിത്രയും കാലം ചെയ്തുകൊണ്ടിരുന്നത് നിങ്ങളെപ്പോലെയുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുകയും യൂട്യൂബിലൂടെ സ്പ്രെഡ് ചെയ്യുകയും ഫേസ്ബുക്കിലൂടെ സ്പ്രെഡ് ചെയ്യുകയൊക്കെ ചെയ്തത്, രണ്ടേ രണ്ട് കാര്യം ഞാൻ എല്ലാവരോടും പറയാറുള്ളൂ, നമ്മുടെ രാഷ്ട്രം നമ്മുടെ സംസ്കാരം, വേറൊന്നും ചെയ്യാറില്ല, ഒരു ഹിഡൻ അജണ്ടയും മനസ്സിനകത്തില്ല,
നമ്മുടെ രാഷ്ട്രത്തിന് നന്മ ചെയ്യുന്ന ഏത് വ്യക്തിയെയും അഭിനന്ദിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യാം. നമ്മുടെ സംസ്കാരത്തെ അഭിനന്ദിക്കുകയും അതിനുവേണ്ടി വർക്ക് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികൾ ഇതാക്കാം. അല്ലാതെ എൻ്റെ അടുത്ത് വന്ന് പരിചയപ്പെടാനോ എൻ്റെ കാല് തൊടാനോ എൻ്റെ അനുഗ്രഹം വാങ്ങിക്കാനോ അല്ലെങ്കിൽ എന്നെ പൊന്നാട അണിയിക്കാനോ അല്ലെങ്കിൽ മാലയിടാനോ ബൊക്കെ തരാനോ വരുന്നവർ 100-ൽ 100% ഡിസ്കറേജ് ചെയ്യാറുണ്ട്. എന്നാലും ചില സ്ഥലത്ത് ഗതികേട് കൊണ്ട് പൊന്നാട വാങ്ങിക്കേണ്ടി വരാറുണ്ട്. ഞാൻ ആർക്കെങ്കിലും കൊടുക്കുകയാണ് പതിവ്, ഞാൻ ഇടാറില്ല. എൻ്റെ കൂട്ടത്തിൽ വന്നവർക്ക് ആർക്കെങ്കിലും കൊടുക്കുകയാണ് പതിവ്. അങ്ങനെ എല്ലാം കൂടി ചിന്തിച്ച് ഒരു 20-25 മിനിറ്റ് ഞാൻ അവിടെ ചെന്ന് ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവരുടെ പേഴ്സണൽ സെക്രട്ടറിയും അസിസ്റ്റൻ്റ് ക്ലർക്കും പറഞ്ഞു, 1 മണിക്ക് ഒരിക്കലും ഒന്ന് സൈൻ ചെയ്യാറില്ല. 3 മണി കഴിയാതെ, ലഞ്ച് ഇൻ്റർവെല്ലൊക്കെ കഴിഞ്ഞ് 3 മണി കഴിയാതെ സൈൻ ചെയ്യാറില്ല എന്ന് പറഞ്ഞു. പക്ഷേ അകത്തുള്ള വ്യക്തി പുറത്ത് വന്ന് പറഞ്ഞു, ഡോക്ടർ ഗോപാലകൃഷ്ണനായ സ്ഥിതിക്ക് സാർ മാഡം സൈൻ ചെയ്യുന്നുണ്ടാവും, വന്നോളൂ എന്ന് പറഞ്ഞ് അകത്ത് പോയിട്ട് അവർ സൈൻ ചെയ്ത് തന്നു. ഒരു വിഷമവും ഇല്ലാതെ മിനിറ്റ് കൊണ്ട്, 1 മിനിറ്റ് പോലും എടുത്തില്ല, സൈൻ ചെയ്ത് ഡോക്യുമെൻ്റുകളൊക്കെ ശരിയാക്കിയിട്ട് നമുക്ക് സീല് വെച്ച് തന്ന അനുഭവം. ഞാനിതിന് പറയുന്നത് കർമ്മബലം. 5 ഗ്രാം സമൂഹത്തിന് നൽകുമ്പോൾ 5 കിലോഗ്രാം സമൂഹം തിരിച്ചു തരുന്നതായിട്ട് ഞാൻ അറിയുന്നു. 5 ഗ്രാം സമൂഹത്തിന് കൊടുക്കുമ്പോൾ 5 കിലോഗ്രാം സമൂഹം തിരിച്ചു തരുന്നത്. വഞ്ചിയൂർ കോടതി വളപ്പിൽ ഇന്നലെ നമ്മുടെ സ്കൂളിന് CBSEയുടെ നിർദ്ദേശപ്രകാരം ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ അഫിഡവിറ്റ് സിഗ്നേച്ചർ വാങ്ങിക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് അറിഞ്ഞു. വലിയൊരനുഭവമായിരുന്നു. അതുപോലെ തന്നെയായിരുന്നു ഇന്നലെ രാത്രി വൈകുന്നേരം തീർത്ഥവാദ മണ്ഡപത്തിൽ 100 കണക്കിന് വ്യക്തികൾ, അത് കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപത്തിന് വേണ്ടിയിട്ട് വന്നവരാണ്, മുറജപം കാണാൻ വന്നവരാണ്. അതിൽ പാലക്കാടുകാരുണ്ട്, തൊടുപുഴക്കാർ കുറേ പേരുണ്ട്, എറണാകുളത്തുകാരുണ്ട്, ആലുവക്കാരുണ്ട്, കാസർഗോഡുകാരുണ്ട്, കണ്ണൂരുകാരുണ്ട്. ഇന്നലെ പ്രഭാഷണം കേൾക്കാൻ വന്നവർ ആ വഴിക്ക് പോകുമ്പോഴത്തേക്കും നമ്മുടെ മൈക്ക് വെച്ചിട്ടുള്ള പ്രഭാഷണം കഴിഞ്ഞ് 22 വർഷമായിട്ട് തീർത്ഥവാദ മണ്ഡപത്തിൽ നടക്കുന്നത് കേട്ട് വന്നവരാണ്. 10,000 രൂപയുടെ കലണ്ടർ ഇന്നലെ അവർ വാങ്ങിച്ചു, പുസ്തകങ്ങളും ഉൾപ്പെടെ വാങ്ങിച്ചു. വലിയ വലിയ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ, അനുഭവങ്ങൾ അനുഭവിക്കുമ്പോഴുള്ള സുഖത്തേക്കാൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കുമ്പോൾ അഹങ്കാരത്തിൻ്റെയും ദുരഭിമാനത്തിൻ്റെയും അല്ലെങ്കിൽ സ്വാർത്ഥതയുടെയും ഞാൻ എന്ന ഭാവത്തിൻ്റെയും വാക്കുകളല്ല, നിങ്ങളെല്ലാം കൂടി ചേർന്നിട്ടാണ് ഈ 116,000 സബ്സ്ക്രൈബേഴ്സ് യൂട്യൂബിലുണ്ടാവുക, ഏതാണ്ട് 60,000 പേര് ഫേസ് പേജിലുണ്ടാവുക, പിന്നെ 3 ഫേസ്ബുക്കിലൂടെ 15,000 പേരുണ്ടാവുക, പിന്നെ യൂട്യൂബ് കാണുന്നവർ വേറെ ഉണ്ടാവുക. ഈ സബ്സ്ക്രൈബ് ചെയ്യാതെ 185 വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാവുക, അതിൽ ആൾമോസ്റ്റ് ഫുൾ എല്ലാത്തിലും ആവുക. ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും കൂടി അനുഗ്രഹിക്കാം. ഇതൊരു രസാലേ ജീവിതം. ഇന്നോ നാളെയോ വിളക്ക് കെടുന്നു, പിന്നെയോ ശൂന്യമാം അന്ധകാരം. നാളെ രാവിലെ 8 മണിക്ക് ഗോപാലകൃഷ്ണൻ മരിക്കുകയാണെങ്കിൽ 7:50 വരെ ചെയ്യാനുള്ളത് ചെയ്തിട്ടേ പോവുള്ളൂ എന്ന് എന്നോട് ജഗദീശ്വരൻ അങ്ങനെ നീ പറയണം എന്ന് നിർദ്ദേശിക്കുകയാണ് ഭാരത മാതാവും ഋഷീശ്വരന്മാരും ജഗദീശ്വരനും. അതിൽ നിങ്ങളുടെയൊക്കെ ഓരോ വാക്കുകളും വരികളും അഭിനന്ദനങ്ങളും എല്ലാം വലിയ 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 പത്മശ്രീയോ പത്മവിഭൂഷണോ ഭാരതരത്നയോ ആണ്. സർട്ടിഫിക്കറ്റിനല്ല, നിങ്ങളുടെ വാക്കുകൾക്കാണ് വില. നമ്മളെ ആവേശഭരിതരാക്കുന്നതും ആത്മവിശ്വാസം കൊടുക്കാനായിട്ട് ഈ ജീവിതം ഒഴിഞ്ഞുവെക്കാനായിട്ട് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത് നിങ്ങളാണ്. യൂട്യൂബിൽ നിങ്ങളുടെ കമൻറ്റുകളാണെന്ന് കൂടി അറിയിക്കുന്നു. തെറി പറയുന്നവരുണ്ടാവാം, അതും ഒരു രസമാണ്. അവർക്ക് മറുപടി ഞാനല്ല ഇപ്പോൾ കൊടുക്കുക, മറ്റുള്ളവരാ മറുപടി കൊടുക്കുക. 12% ഇൻട്രസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാനും ഹിന്ദുവിനെ പ്രതികരിക്കാനും സനാതനാക്കാനും കുറേയധികം വ്യക്തികൾ പരിശ്രമിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു ഗോപാലകൃഷ്ണൻ സാധിക്കുന്ന വിളക്കും വയ്ക്കാറുണ്ട്, പ്രകാശം പരത്താറുണ്ട്. പ്രണാമം.